Hello friends, welcome to the Daily Dose of Vocabs. In this video, as usual, we are going to discuss the top 10 vocabs from the Hindu newspaper. So without wasting any time, let's go ahead and start with the video. And please make sure watch the video till the end so that you will be able to solve the test that has been assigned after this video. നിങ്ങൾക്ക് link in the description, you will see the test, link for the test, and please make sure you solve it. അത് നമ്മൾ ഇന്നത്തെ വീഡിയോസിലുള്ള മാക്സിമം ക്വസ്റ്റൻസ് ഉണ്ടാവും എന്നിട്ട് റിവിഷന്റെ പാർട്ടായിട്ട് കുറച്ച് പഴയ വീഡിയോസിലുള്ള ക്വസ്റ്റൻസ് ഉണ്ടാവും. So let's go ahead and start with the video. So first word for today is insurmountable. Insurmountable എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്കത് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അത് ഒത്തിരി വലിയൊരു കാര്യം അല്ലെങ്കിൽ ഒത്തിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, എസ്പെഷ്യലി ഇപ്പം ഏതെങ്കിലും ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഡിഫിക്കൽട്ടി വിച്ച് ഇസ് സോ ഗ്രേറ്റ് ദാറ്റ് ഇറ്റ് കനോട്ട് ബി ഡെൽറ്റ് വിത്ത് സക്സസ്ഫുൾ. ഓക്കെ, സക്സസ്ഫുള്ളി ഡെൽറ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഒത്തിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പ്രോബ്ലം അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ, നമുക്ക് ആ ഡിഫിക്കൽട്ടിയുടെ വലിപ്പം കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ സക്സസ്ഫുള്ളി ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ insurmountable. This small country is faced with an insurmountable debt. എന്ന് വെച്ചാൽ ഇതൊരു ചെറിയ കൺട്രിയാണ്, എന്നിട്ട് താങ്ങാൻ പറ്റാത്ത, അവരെ കൊണ്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കടത്തിലാണ് അവരിപ്പം നിൽക്കുന്നത്. ഓക്കെ, ദാറ്റ്സ് വൈ വി സേ ഇൻസർമൗണ്ടബിൾ ഡെറ്റ്. ഓക്കെ, ഇത് ഡെപ്റ്റ് അല്ല, ഡെറ്റ് ആണ്. DEBT, അതിന് ബി സൈലന്റ് ആണ്. പ്ലീസ് മേക്ക് ഷുവർ യു ആർ റിമെമ്പർ ദാറ്റ്. നെക്സ്റ്റ് വൺ, disparate. Disparate അല്ല, disparate. ഓക്കെ, disparate എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ഇൻ എവറി വേ, എല്ലാ തരത്തിലും വ്യത്യസ്തത ഉള്ളത്. സോ നമുക്കറിയില്ല, ചില ആൾക്കാരുടെ സേ ഫോർ എക്സാമ്പിൾ രണ്ട് കപ്പിൾസ്, സേ ഫോർ എക്സാമ്പിൾ ദർ ഇസ് എ കപ്പിൾ, രണ്ടുപേർക്ക് രണ്ട് തരത്തിലുള്ള എല്ലാ തരത്തിലും അവരുടെ ബിഹേവിയർ വ്യത്യാസമായിരിക്കും, അവരുടെ നേച്ചർ വ്യത്യാസമായിരിക്കും, എന്നാൽ പോലും ദേ മൈറ്റ് ബി ഇൻ ലവ് വിത്ത് ഈച്ച് അതർ. സോ ദാറ്റ് ഈസ് വേർ വി ക്യാൻ യൂസ് disparate. ഓക്കെ, something which is totally different in every perspective, that is what we mean by disparate. The two cultures were so utterly disparate that she found it hard to adapt from one to the another. അപ്പോൾ രണ്ട് കൾച്ചറിലും ഒത്തിരി ഡിഫറൻസസ് ഉണ്ടായിരുന്നു. ദാറ്റ് ഈസ് ഡെസ്പെറേറ്റ്. ഇറ്റ് വാസ് ഡിസ്പെറേറ്റ്. ദാറ്റ് ഈസ് there was a great deal of different in every aspect. Hence she was finding it hard to adjust. Okay, that is what we mean by disparate. Okay, next word, elusive. Elusive എന്ന് പറഞ്ഞാൽ difficult to describe, find, achieve or remember. എന്തെങ്കിലും കാര്യം നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ ഭയങ്കര പാടാണ്, അല്ലെങ്കിൽ നമുക്ക് അത് അച്ചീവ് ചെയ്യാൻ പാടാണ്, അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പാടാണ്, അല്ലെങ്കിൽ ഓർമ്മിക്കാൻ പാടാണ്. അതുപോലെ ആ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എലൂസീവ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യാൻ പറ്റും. സോ ഹിസ് സിറ്റുവേഷൻ വാസ് എലൂസീവ് ടു എക്സ്പ്ലെയിൻ. ഓക്കെ, സോ ഹിസ് സിറ്റുവേഷൻ വാസ് എലൂസീവ് എന്ന് വെച്ചാൽ അയാളുടെ സിറ്റുവേഷൻ എന്താണ്, ഡിസ്ക്രൈബ് ചെയ്യാൻ പാടായിരുന്നു. ഓക്കെ, സോ ദ ഗോൾഡ് വാസ് എലൂസീവ് ടു ഫൈൻഡ് എന്ന്, ആ ഗോൾഡ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. സോ ദാറ്റ് ഇസ് ദ മീനിങ് ഓഫ് എലൂസീവ്. അല്ലെങ്കിൽ സോറി, elusive to find എന്ന് പറയാൻ പാടില്ല. So the thing is finding, searching for gold in a coal mine was elusive. അപ്പോൾ കോൾ മൈനിൽ ഗോൾഡ് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരിക്കും. സോ ജസ്റ്റ് അങ്ങനെ ഞാൻ ഒരു എക്സാമ്പിൾ പറയുന്നുള്ളൂ. ദ ആൻസേഴ്സ് ടു ദിസ് ക്വസ്റ്റ്യൻസ് റിമെയിൻ ആസ് എലൂസീവ് ആസ് എവർ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ പണ്ട് എത്ര ഡിഫിക്കൽട്ട് ആയിരുന്നു, ഇന്നും അത് അത്രയ്ക്കും ഡിഫിക്കൽട്ട് തന്നെയാണ്. ഓക്കെ, ഇറ്റ് വാസ് finding the solution to these questions is as difficult as it was earlier. Elusive means finding, difficult to find something, difficult to describe something, difficult to achieve something, or difficult to remember something. Success however remained elusive for her. So അവൾക്ക് വേണ്ടി സക്സസ് എന്തായിരുന്നു, was difficult to achieve. Okay, so അവൾക്ക് വേണ്ടി സക്സസ് എത്ര ശ്രമിച്ചിട്ടും കിട്ടിയില്ല. It remained elusive. Okay, it's kept on evading her. Okay, that's what we mean by elusive. Next one, skewed. Skewed എന്ന് പറഞ്ഞാൽ accurate അല്ലാത്ത അല്ലെങ്കിൽ exact അല്ലാത്ത. If you are saying something which is not accurate or exact, we say that it's skewed. Other something, or if you are talking about someone, skewed എന്നുള്ള പറയാം. Maybe your world view is a little skewed. അപ്പോൾ ലോകത്തിനെ കുറിച്ചുള്ള നിന്റെ കാഴ്ചപ്പാട് കുറച്ച് faulty ആണ്, അല്ലെങ്കിൽ not accurate അല്ല എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. Your opinion regarding the world is not accurate, or it's not based on fact or exact. Okay, next one, vivid. Vivid എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ. Vivid description എന്ന് പറഞ്ഞാൽ മെമ്മറീസ് എക്സെട്ര പ്രൊഡ്യൂസ് വെരി ക്ലിയർ, പവർഫുൾ ആൻഡ് ഡീറ്റെയിൽഡ് ഇമേജ് ഇൻ ദ മൈൻഡ്. നമ്മൾ എന്തെങ്കിലും ഐ നോ ദ തിങ്സ്, ഐ റിമെമ്പർ ദ തിങ്സ് വിവിഡ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ കാര്യങ്ങൾ നല്ല ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഓർമ്മയുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. വിവിഡ് മീൻസ് ടു റിമെമ്പർ ഓർ ടു ഫൈൻഡ് പിക്ചറൈസ് സംതിങ് which in a very clear manner. That is what we mean by vivid. He gave a very vivid and often shocking account or description of his time in prison. So അവൻ ജയിലിലായിരുന്ന സമയത്തുള്ള അവിടുത്തെ നടന്നിരുന്ന കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവൻ ഡിസ്ക്രൈബ് ചെയ്തത്. വിവിഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഹി ഗേവ് എ വെരി ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ ഓഫ് വാട്ട് ഹാപ്പൻഡ് ഇൻ ദ ജയിൽ
situation, and that was really shocking. Okay, ഞാൻ അവിടെ നടന്ന സംഭവങ്ങളെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. വിവിഡിന് വേണ്ടി ബ്രൈറ്റ് കളേർഡ്, വെരി ബ്രൈറ്റ്ലി കളേർഡ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. സോ ഹി വാസ് വിയറിംഗ് എ വിവിഡ് ക്ലോതിങ് എന്ന് വെച്ചാൽ വളരെ ബ്രൈറ്റ്ലി കളേർഡ് ആയിട്ടുള്ള ക്ലോതിങ് ആണ് യൂസ് ചെയ്തിരുന്നത്. ഷി വാസ് വിയറിംഗ് എ വിവിഡ് പിങ്ക് ഷർട്ട് എന്ന് പറഞ്ഞാൽ അവൾ എന്താണ് പിങ്ക് ഷർട്ട് ആണ് വെയർ ചെയ്തിരുന്നത്. ഷി വാസ് വിയറിംഗ് എ പിങ്ക് ഷർട്ട് ആൻഡ് വിച്ച് വാസ് വെരി വിവിഡ് ദാറ്റ് മീൻസ് ഇറ്റ് വാസ് വെരി ബ്രൈറ്റ്. ഓക്കെ, ആ പിങ്ക് ഷർട്ട് വളരെ ബ്രൈറ്റ് ആയിരുന്നു. നെക്സ്റ്റ് വൺ, unprecedented. Unprecedented ആണ് ഇതിനു മുമ്പ് ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യം. Which has a thing which has never happened in the past, okay, but has happened now. This century has witnessed environmental destruction on an unprecedented scale. അപ്പോൾ ഇതിനു മുമ്പ് ഒരിക്കലും സംഭവിക്കാത്ത ലെവലിലുള്ള ഡിസ്ട്രക്ഷൻ ആണ് എൻവയൺമെന്റിൽ ഇപ്പം ഈ സെഞ്ചുറിയിൽ ഉണ്ടായിട്ടുള്ളത്. പണ്ടൊക്കെ ചെറിയ രീതിയിലുള്ള ഡിസ്ട്രക്ഷൻ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഈ അളവിൽ ഒരു ഡിസ്ട്രക്ഷൻ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല ഈ സെഞ്ചുറിയിൽ ഉണ്ടായിട്ടുള്ള രീതിയിൽ. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ unprecedented in this particular sentence. Next one, stride. Stride എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ an important positive development. നമ്മൾ say for example government is taking strides in case of എന്താണ് women's empowerment എന്ന് വെച്ചാൽ women empowerment കാര്യത്തിൽ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഒത്തിരി പോസിറ്റീവ് ആയിട്ടുള്ള ഡെവലപ്മെന്റ് ചെയ്യുന്നുണ്ട്. സോ ലോങ് എന്താണ് the government is taking long policies or policies which has more impact on women's empowerment. That is what we mean by stride. Okay, the West made impressive strides in improving energy efficiency after the huge rises in oil prices during the 70s. അപ്പോൾ വെസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, 70s കാലത്ത് ഓയിൽ പ്രൈസസ് ഒത്തിരി കൂടിയപ്പോൾ എനർജി എഫിഷ്യൻസി കൊണ്ടുവരാൻ വേണ്ടി വളരെയധികം ഇംപ്രൂവ്മെന്റുകൾ വരുത്തിയിട്ടുണ്ട്. സോ ദേ ഹാവ് മെയ്ഡ് സം പോസിറ്റീവ് ഇംപ്രൂവ്മെന്റ്സ് ഇൻ ഓർഡർ ടു ബ്രിങ് എനർജി എഫിഷ്യൻസി സോ ദാറ്റ് ദേ കുഡ് കൗണ്ടർ ദ റൈസിംഗ് ഓയിൽ prices. I hope this point is clear. പിന്നെ സ്ട്രൈഡിന്റെ ലിറ്ററൽ മീനിങ് ആണ് ഇവിടെ താഴെ കിടക്കുന്നത്. a long step when walking or running. അപ്പോൾ റണ്ണിങ് ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ നീണ്ട സ്റ്റെപ്പുകൾ എടുക്കുമെങ്കിൽ നമ്മൾ സ്ട്രൈഡ് എന്ന് പറയും. ഓക്കെ, she attributes her record breaking speed to the length of her strides. അപ്പോൾ അവളുടെ സ്ട്രൈഡ്സിന്റെ ലെങ്ത് കൂടുതലായിരുന്നുകൊണ്ടാണ് അവൾ റെക്കോർഡ് ബ്രേക്കിംഗ് സ്പീഡ് അവൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. അതിനാണ് അവൾ അട്രിബ്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഷീ ഈസ് ഗിവിംഗ് ദ ക്രെഡിറ്റ് ടു ഹർ ലോങ് സ്ട്രൈഡ്സ് for her record breaking speed. I hope this point is also clear. Okay, next one, surreptitious. Surreptitious എന്ന് പറഞ്ഞാൽ things which are done very secretly without anyone seeing or knowing. ആരും കാണാതെ ആരും അറിയാതെ സീക്രട്ട് ആയിട്ട് നടത്തുന്ന ഒരു കാര്യത്തിനാണ് surreptitious എന്ന് പറയുന്നത്. Okay, so surreptitious means something which has done without someone knowing or without being noticed. That is what we mean by surreptitious. Okay, she seemed to be listening to what I was saying, but I could not help noticing her surreptitious glance at the clock. അപ്പോൾ നമ്മൾ ഈ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ പലരും ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, എസ്പെഷ്യലി ഇപ്പം നമ്മൾ സപ്പോസ് 9 to 12 ക്ലാസ് ആണെങ്കിൽ ഒരു 12 ആകുമ്പോഴത്തേക്കും നമ്മൾ പറയുന്നതൊക്കെ പിള്ളേർ കേൾക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നും, അവർ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ. പക്ഷെ അവർ ഇടയ്ക്ക് അവരെ വാച്ചിൽ ഇങ്ങനെ ചെറിയ നോട്ടീസ് ഉള്ളത്, അതിനാണ് അവർ വിചാരിക്കുന്നത് നമ്മൾ കാണില്ല. സോ ഒളിച്ചും പതുങ്ങി അവർ എന്ത് ചെയ്യുന്നുണ്ട്, നടത്തുന്ന കാര്യമാണ് ആ ടൈം നോക്കുന്നത്. അത് പലരും ഫസ്റ്റ് ബെഞ്ചിലിരുന്ന് പോലും ചെയ്യാറുണ്ട്. ഓക്കെ, സോ ദാറ്റ് ഈസ് ദ surreptitious behavior. That is, you are trying to keep something secret. Yes, that is what we mean by, അല്ലെങ്കിൽ ഞാൻ ഫാക്കൽറ്റീസ് അറിയാതെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഏതൊക്കെ കേസിലായിരുന്നു, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. സോ ദാറ്റ് ഈസ് ദ surreptitious behavior or surreptitious. ഓക്കെ, നെക്സ്റ്റ് വൺ, befitting. Befitting എന്ന് പറഞ്ഞാൽ അർഹിക്കുന്നത്, suitable or right for someone or something. നമ്മളിപ്പം he gave him or he gave her a befitting reply എന്ന് വെച്ചാൽ അവൻ അറിയിക്കുന്ന അല്ലെങ്കിൽ അവൾ അറിയിക്കുന്ന രീതിയിലുള്ള മറുപടി തിരിച്ചു കൊടുത്തതാണ് befitting reply എന്നുള്ളത്. So they were greeted with befitting courtesy. അപ്പോൾ വളരെ റെസ്പെക്റ്റോടെ അവരെ അറിയിക്കുന്ന രീതിയിലുള്ള courtesy അല്ലെങ്കിൽ റെസ്പെക്റ്റോടെ നമ്മൾ എന്ത് ചെയ്തു, അവരെ ഗ്രീറ്റ് ചെയ്തു, അവരെ അംഗീകരിച്ചു. ഓക്കെ, so that is the meaning of befitting here. The land area of more than 140 million people deserves a befitting transport network. അപ്പോൾ 140 മില്യണോളം ആൾക്കാരുള്ള ഒരു ലാൻഡ് ഏരിയയിൽ അതിന് അർഹതയുള്ള അല്ലെങ്കിൽ അതനുസരിച്ചുള്ള എന്ത് വേണം, അവിടെ ട്രാൻസ്പോർട്ട് നെറ്റ്വർക്ക് ഉണ്ടാവണം. ഇത്രയും ആൾക്കാരുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള അല്ലെങ്കിൽ അത് അവർ അർഹിക്കുന്ന രീതിയിലുള്ള ട്രാൻസ്പോർട്ടിംഗ് നെറ്റ്വർക്ക് അവിടെ ഉണ്ടാവണമെന്നാണ് ബിഫിറ്റിംഗിന്റെ അർത്ഥം ഈ സ്റ്റേറ്റ്മെന്റിൽ വരുന്നത്. നെക്സ്റ്റ് വൺ, reminiscent of something or someone, making you remember a particular person, event or thing. Reminiscent എന്ന് പറഞ്ഞാൽ റിമെയിൻസ്, നമ്മളെ മെമ്മറിയിലുള്ള റിമെയിൻസ് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കാര്യം, സേ ഫോർ എക്സാമ്പിൾ നമ്മൾ പലപ്പോഴും നമ്മളെ പാസ്റ്റിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളും നമ്മളെ മനസ്സിൽ ഇപ്പോഴും കിടക്കും, നമ്മളെ മൈൻഡിൽ അത് ഇപ്പോഴും കിടക്കും. അതാണ് reminiscent എന്ന് പറയുന്നത്. ഓക്കെ, reminiscent of something, ഏതെങ്കിലും തോട്ടിന്റെ റെമിനിസെന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുടെ റെമിനിസെന്റ് ഉണ്ടാവും. ആ ആളുടെ ഇമേജോ പറഞ്ഞ വാക്കുകളൊക്കെ നമ്മുടെ മനസ്സിൽ കിടന്നിട്ടുണ്ടാവും. അതാണ് reminiscent എന്ന് പറയുന്നത്. A song is so reminiscent of my adolescence. അപ്പോൾ എൻ്റെ കൗമാരത്തിന്റെ സമയത്തുള്ള മെമ്മറീസിനെ
റിഫ്ലക്ട് ചെയ്യുന്ന ഒരു സോങ് ആയിരുന്നു ഇത്. ഓക്കെ, ഇറ്റ് റിമൈൻഡ്സ് മീ ഓഫ് മൈ അഡോളസെന്റ് ഏജ്. ദിസ് സോങ് നമുക്ക് സി ഐ ഹോപ്പ് യു ഹാവ് നിങ്ങൾക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ചില ഏജിൽ അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ ചില പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇറ്റ് മൈറ്റ് ബി വെൻ യു വേർ ഇൻ എ റിലേഷൻഷിപ്പ് ഇൻ എ ഹാപ്പി മോഡ്. ആ സമയത്ത് ചില കേട്ടിട്ടുള്ള പാട്ട് വീണ്ടും ആ പാട്ട് എപ്പോഴെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡെഫിനറ്റ്ലി ഡയറക്ട്ലി നമുക്ക് എന്താവും ആ ആളുടെ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ ഓർമ്മ വരും. കാരണം ആ പാട്ടുമായി അസോസിയേറ്റ് നമ്മുടെ മൈൻഡ് ആ സിറ്റുവേഷനെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ റെമിനിസെന്റ്. ഓക്കെ, ചില നല്ല നല്ല ഇമോഷൻസ് ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുമ്പോൾ എന്തെങ്കിലും സംഭവിച്ച കാര്യം ആ സമയത്ത് കേട്ടോണ്ടിരുന്ന പാട്ട്, lot of things can happen. അപ്പോൾ reminiscence എന്ന് പറഞ്ഞാൽ reminder of some remains of something that happened in the past or someone that we remember. Okay, that is what we mean by reminiscent. Okay, I hope this point is clear. So that's all about this video. I hope you like the video. Please make sure maximum ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thank you all of you. Have a great day. Bye bye.